ശംഭോ മഹാദേവ ശങ്കരദേവൻ ഭൂവിൽ നായാട്ടു നടത്തുന്ന നേരം ക്ഷീണമകറ്റാനിരുന്നു കാട്ടിൽ ഘോരവനമാകും കൂളികുന്നിൽ കേൾക്കുന്നൊരദ്ഭുത പക്ഷിനാദം നാദം ശ്രവിച്ചു ലയിച്ചു നടക്കുമ്പോൾ കണ്ടിത കാട്ടാറിൽ നീരാടുന്നു സുന്ദരിയായൊരു കാടിൻ മകൾ. അർദ്ധനഗ്നാംഗിയാം കൂളിവാകെ കണ്ടു മോഹം മുളച്ചു ദേവനുള്ളിൽ. ഇംഗിതം ചൊല്ലിടും ദേവനു മുന്നില ആകെ ഭയന്നു പോയി കൂളിവാക. പാർവതീ ഭക്തയാം കൂളിവാകദേവിയെ ധ്യാനിച്ചു സങ്കടം ചൊല്ലവേ പോയൊരു ജന്മത്തിൻ കർമ്മഫലമിതു ദേവപുത്രരെ പാലൂട്ടുവാൻ നിൻ വിധി. ആകെ വ്യസനിച്ചു കൂളിവാകദേവി തൻ മുന്നിലായി കേണപേക്ഷിച്ചു. മായാരൂപിയായി പാർവതീദേവി കൂളിവാകതൻ രൂപം ധരിച്ചു. ശ്രീവല്ലഭനൊത്ത് സംഗമം ചെയ്തു ബീജക്കനി 2 നൽകിനാൻ. ഒന്നാം കനി നീ ഭക്ഷിക്ക വേണം, 2 ധരണിയിൽ മൂടണം. കൂളിവാകതൻ ഉദരത്തിൽ പിറവിയായി ശാത്തനായി പിറവി കൊണ്ടു. ഈഴറ കൊട്ടി പാട്ടുകൾ പാടി ചാത്തരാം സോദരൂരു ചുറ്റി. കൂളിവനത്തിൽ വാണിടും നേരത്ത് നാരദ മുനിയെ കണ്ടുമുട്ടി. മുനിയുടെ വാക്കിനാൽ അറിയുന്നു സോദരർ മാതാപിതാക്കളം ശിവശക്തിയെ. കണ്ടു വണങ്ങി അനുഗ്രഹം നേടിടാൻ കൈലാസദേശത്ത് യാത്രയായി. കൈലാസകാവലാം നന്ദികേശൻ വാതിൽ പടിക്കൽ തടഞ്ഞു നിർത്തി. ഭൂലോകവാസരാം ചാത്തരോരോർക്ക് കൈലാസ ദർശനം സാധ്യമല്ല. കൂളിവാക പുത്രൻ ചാത്തൻ വിഷ്ണുവിൻ്റെ രൂപം പൂണ്ടു. നന്ദി അറിയാതെ വൈകുണ്ഠനാഥന ശിവശക്തി സമക്ഷം സന്നിധനായി.